വാഗണ്ണാർ വണ്ടി റണ്ണിങ് ടൈം മോശമായ റോഡ് വഴി പോകുമ്പോൾ ബാക്കിൽ നിന്ന് സൗണ്ട് വരുന്നത് ഷോക്ക് അബ്സർവർ പോയാൽ വരാം, കോയിൽ സ്പ്രിങ് പോയാൽ വരാം. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെ കോയിൽ സ്പ്രിങ് ഷോക്ക് അബ്സർവർ അല്ല പോയിരിക്കും, ഇതിൻ്റെ ഈ സ്റ്റോപ്പർ ബുഷാണ് പോരുക. സ്റ്റോപ്പർ ബുഷ് ദ്രവിച്ചിരിക്കുകയാണ്. ഈ സ്റ്റോപ്പർ ബുഷ് മാറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലൈൻറ്റ് മാറും. ഇത് ദ്രവിച്ചു പോകാനാണ് ഈ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. ഇതാണ് പുതിയ സ്റ്റോപ്പർ ബുഷ്. ഇത് പുതിയ സ്റ്റോപ്പർ ബുഷ് പിടിപ്പിച്ചത്. ഈ സ്റ്റോപ്പർ ബുഷ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ലോഡ് കയറി കഴിയുമ്പോൾ ഈ സ്റ്റോപ്പർ ബുഷ് ഇവിടെ ഒന്നും ഇടിക്കുകയല്ല, ഈ സ്പ്രിങ് ഔത്തോട്ട് ഒന്നും ഇടിക്കുകയല്ല. ഇത് പഴയത്.